മച്ചാമാരെ, ഒരു കാറിൻ്റെ മേലെ കൂടെ റോളർ കയറി എന്ത് സംഭവിക്കുമെന്നാണ് നമ്മൾ ഈ വീഡിയോ കൂടെ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്ന മറ്റാരുമല്ല, ഇന്ത്യയിൽ തന്നെ നമ്പർ 1 യൂട്യൂബേഴ്സിൽ ഒരാളായ ക്രൈസി XYZ എന്ന യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നിങ്ങളെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിനു മുമ്പ് മെസ്സി ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കാനും റൊണാൾഡോ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മച്ചന്മാരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? കാർ അങ്ങോട്ട് നടുങ്ങിക്കാണ്ട് സ്റ്റേജിൽ. അപ്പോൾ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു.